സോ വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. സോ നമ്മുടെ ലക്ഷദ്വീപ് വന്നിട്ട് ഇത് 3ാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് സ്നോർക്ലിംഗ് ആണ്. സോ സ്നോർക്ലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഐലൻഡിലേക്ക് പോവുകയാണ്. ബംഗാര ഐലൻഡാന്ന് തോന്നുന്നു. കറക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ പറയാം കേട്ടോ. സോ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുകയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇന്നലെ ഗ്ലാസ് ബോട്ട് റൈഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു. അതിനടിയിൽ കൂടെ കുറേ സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ അതൊക്കെ നമുക്ക് തൊട്ടുകൂടെ അടുത്ത് വിഷ്വലായിട്ട് കാണാൻ ചെറുതായിട്ട് പറ്റുന്നതാണ് സ്നോർക്ലിംഗ് എന്നുള്ളത്. സ്കൂബ ഡൈവിംഗ് അല്ല. സ്കൂബ ഡൈവിംഗ് നമുക്ക് തൊട്ടടുത്ത് കാണാം. സ്കൂബ നമ്മൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാളത്തേക്ക് ചെയ്യും. ഞാനിന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ബിക്കോസ് എൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ബിക്കോസ് ഇന്ന് എനിക്ക് സ്നോർക്ലിംഗ് ചെയ്യാൻ എന്നെ ഗൈഡ് ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. അപ്പോൾ കുറേ പേര് എൻ്റെ സ്റ്റോറി കണ്ടിട്ടും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡ് എന്താണ് ലക്ഷദ്വീപിൽ ചെയ്യുന്നത്, എന്താണ് ജോലിയാണോ എങ്ങനെയാണെന്നൊക്കെ. എൻ്റെ ഹസ്ബൻഡ് സ്കൂബ ഡൈവ് മാസ്റ്റർ ആവാൻ വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് എൻ്റെ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനുവരി ആകുമ്പോഴത്തേക്ക് പ്രൊഫഷണൽ ആയിട്ടുള്ള ഡൈവ് മാസ്റ്റർ ആവും. അപ്പോൾ അതിൻ്റെ കോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ പുള്ളിയാണ് എന്നെ ഇന്ന് സ്നോർക്ലിംഗ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് സ്കൂബ ഡൈവിങ്ങിനൊക്കെ എൻ്റെ കൂടെ ഉള്ളത് പുള്ളി തന്നെയായിരിക്കും. സോ വെൽക്കം ടു മൈ സ്നോർക്ലിംഗ് വ്ളോഗ്. ഗുഡ് മോർണിംഗ് എവ്രി വൺ. എല്ലാവരും എന്താണ് പരിപാടി? സുഖമായിട്ടിരിക്കുന്നത് കരുതുന്നു. ഇന്ന് നമ്മൾ ലക്ഷദ്വീപിൽ വാട്ടർ ആക്ടിവിറ്റീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ഗ്ലാസ് ബോട്ട് റൈഡ് പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് സ്നോർക്ലിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് 2 ഐലൻഡിലേക്കാണ് പോകുന്നത്, ബംഗാര ആൻഡ് തിന്നകര ഐലൻഡ്. രാവിലെ നമ്മൾ ഇവിടുന്ന് പോവും, വൈകുന്നേരമാണ് നമ്മൾ തിരിച്ചെത്തുന്നത്. ഹലോ, ഹായ്. സോ ഇന്ന് സ്നോർക്ലിംഗ് ചെയ്യാൻ എന്നെ ഗൈഡ് ചെയ്യുന്ന ആൾ എൻ്റെ ഗൈഡർ. ഓൾറെഡി നമ്മൾ ബാഗിനകത്ത് എല്ലാം റെഡിയാണ്. ഫിന്നും സ്നോർക്കിൾ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടാണ് നമ്മൾ പോകുന്നത്. സോ പറയൂ, എന്തെങ്കിലും 2 വാക്ക് ഈ 2 ഐലൻഡിനെ പറ്റി. ബംഗാരത്ത് ഇറങ്ങാൻ പറ്റുന്നത് നമ്മൾ ബംഗാരം സാൻഡ് ബാങ്ക്സിലാണ് പോകുന്നത്. പിന്നെ തിന്നകര ഐലൻഡിൽ അവിടെ ഫുഡും കാണും. അത് കഴിഞ്ഞ് അവിടെ എന്താ പറയുക, സ്നോർക്ലിങ്ങിൻ്റെ കുറച്ചൊരു പ്രാക്ടീസ് സെക്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ സാൻഡ് ബാങ്ക്സിന് അങ്ങോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ സ്നോർക്ലിങ്ങിന് അവിടെ ഒരു സ്പോട്ട് ഉണ്ട്. ആ സ്പോട്ടിൽ ഇരിക്കുമ്പോൾ നമ്മൾ സ്നോർക്കിൾ ചെയ്യാൻ പോകുന്നുണ്ട്. ഇഷ്ടംപോലെ മെറൈൻ ലൈഫ് നല്ല ഫോറസ്റ്റുള്ളൊരു സ്പോട്ടാണ്. ഓക്കെ, ഈ ഒരു ഡൗട്ടും കൂടെ ചോദിച്ചോട്ടെ. കാരണം ഞാൻ ലക്ഷദ്വീപിലോട്ട് വരുവാണ്, സ്കൂബ ഡൈവിംഗ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ സ്വിമ്മിങ് അറിയണമെന്ന് നിർബന്ധമുണ്ടോ? മാസ്റ്റർ തരൂ. സ്കൂബ ഡൈവിംഗ് ചെയ്യാനായിട്ട് സ്വിമ്മിങ് അറിയണമെന്നില്ല. നിങ്ങൾ കംപ്ലീറ്റ്ലി റിലാക്സ് ആയിട്ട് ഇരുന്നാൽ മതി. പിന്നെ സ്വിമ്മിങ് അറിയാവുന്നത് ഒരു അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ അറിയണമെന്ന് ഒട്ടും നിർബന്ധമില്ല. നിങ്ങളുടെ കൂടെ ഒരു എന്താ പറയുക, സർട്ടിഫൈഡ് ഡൈവറും കൂടെ കാണും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒക്കെ. അപ്പോൾ അവർ നിങ്ങളെ നോക്കിക്കോളും മൊത്തം. സോ വാട്ട് അബൌട്ട് സ്നോർക്ലിംഗ്? സ്നോർക്ലിങ്ങിനും നമ്മൾ വളരെ റിലാക്സ് ആയിട്ട് ആ സ്നോർക്ലിംഗ് കൂടെ ബ്രെത്ത് എടുത്ത് ബ്രീത്ത് ചെയ്ത് ഇരുന്നാൽ മതി. വളരെ റിലാക്സ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഗസ്റ്റിന് എന്താ ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ടായിരിക്കും നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഈ ഡ്രസ്സ് കണ്ടിട്ട് നിങ്ങളാരും പേടിക്കുന്നത്, സ്വിമ്മിങ് പാൻറ്റ്, അതിനടിയിൽ സ്വിമ്മിങ്ങിൻ്റെ ടീഷർട്ട്, ഇതും സ്വിമ്മിങ്ങിൻ്റെ തന്നെ. ജസ്റ്റ് അതിൻ്റെ പേരിൽ ഞാനൊരു ഷോർട്ട്സ് ഇട്ടൊക്കെയാണ്. ഭയങ്കര ചൂട്, ഭയങ്കര വെയിലുമാണ്. ഇനി നിങ്ങൾക്ക് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് ഇങ്ങോട്ട് ഫുൾ ടാൻഡായിരിക്കും, അവിടെ നിന്ന് അങ്ങോട്ട് ടാൻഡായിരിക്കും, മുഖം മൊത്തം ടാൻഡായിരിക്കും. അത് ലക്ഷദ്വീപിൽ മാത്രം പ്രത്യേകത, ഫുൾ ടാൻ. പിന്നെ മസ്റ്റായിട്ട് വേണ്ടത് ഒരു സൺഗ്ലാസ്, ഒരു ക്യാപ്പ് അല്ലെങ്കിൽ ഒരു സ്കാർഫ് എന്തെങ്കിലും യൂസ് ചെയ്യുന്നതായിരിക്കും പറ്റും. നമ്മൾ ഐലൻഡിലേക്ക് പോകുന്നതിന് മുമ്പ് ഫുഡ് ഉൾപ്പെടെയാണ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞത്. കാരണം രാവിലെ പോയി വൈകുന്നേരം നമ്മൾ തിരിച്ചു വരുന്നു. അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തേക്ക് വേണ്ടിയുള്ള ലഞ്ച്, അതിന് ഇത് നമ്മുടെ സ്നോർക്ലിംഗ് ചെയ്യാനുള്ള ഫുൾ ഫേസ് കവർ ചെയ്തിട്ടുള്ള മാസ്കും കാര്യങ്ങളും.
വെള്ളം നോക്കി എന്ത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ഓ മൈ ഗോഡ്, കേട്ടോ അവിടെയൊക്കെ ലക്ഷറി സ്റ്റേയുടെ സംഭവങ്ങളോടെ പണി ഭയങ്കര കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഇവിടെ ഒരു സ്റ്റേ എന്ന് ആലോചിച്ച് നോക്ക്. പക്ഷെ ഇവിടെ വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് നമ്മൾ അവിടെ ഒരു ഞണ്ടിനെ കണ്ട് ഞണ്ടിനെ പിടിക്കാൻ പോകണം. ഇത് ഷാഫി, ഇവിടുത്തെ ഫേമസ് യൂട്യൂബറാണ്. ഷാഫി ഒരു ഹായ് കൊടുക്ക്. ഷാഫി ഞണ്ടിനെ പിടിക്കാൻ പോവാൻ ഞാൻ കൂടെ പോവാം. കിട്ടോ ഷാഫി? ഞണ്ടിനോട് ഷാഫി വരുന്നു നിൽക്കാൻ പറയാൻ പറ്റില്ലല്ലോ. ഞണ്ട് പോയി, ഞണ്ടിന്റെ കാര്യം നോക്കി പോയി. കൈ ഞണ്ട് പോയടാ. ആ നിക്കറിടുവാണോ? ആ നിക്കറിടുവാ? ആ നിക്കറിടുവാണോ? അടുത്ത ഞണ്ടിനെ പിടിക്കാം ഷാഫി. അടുത്തന്നെ പിടിക്കാം. പോരെ, ഇനി വരും, ഞണ്ട് വരും. ഓക്കെ, കുഞ്ഞു ഓടിക്കോ. വേണ്ട, ഓടി വീടിക്കത് വേണ്ടിയിട്ടില്ലേ? ഉണക്കമീനാ? യാ, ഉണക്കമീൻ. ഓക്കേ. ഓ, മീൻ ഉണക്കാനിട്ടേക്ക് കേട്ടോ. എന്തായാലും വന്നേല്ലേ, കണ്ടോ? അയ്യോ, ഇത് വല്ലാണ്ടൊക്കെ ഉണങ്ങി കരിഞ്ഞു പോയല്ലോ അല്ലേ? ഇത് വലുത് എടുക്കാൻ മറന്നു തോന്നുന്നു. ഇതൊന്നുമില്ല ഇങ്ങനെ ഉണക്കമീൻ എന്ന് പറയാം. ഉണക്കച്ചട്ടി ഇന്നത്തേക്ക് ഒന്നുമില്ല എടുക്കാൻ. നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാം. വാ. എടാ, ഇതിനിവിടെ എന്താ പേര് പറയുന്നത്? പീരക്ക. നമ്മുടെ വെള്ളരി ഉണ്ടല്ലോ, വെള്ളരിയുടെ സെയിം ടേസ്റ്റ്. ഒരു മിനി വെള്ളരി. ഇത് എവിടുന്ന് പറിച്ചോണ്ടു? ഷാഫി പോയി പറിച്ചോണ്ട് നിന്നാണ് പീരക്ക. എന്നിട്ട് നേരത്തെ നമ്മൾ പിടിക്കാൻ പോയ ഞണ്ടിനെ ഞാൻ ഈ വെള്ളത്തിൽ നിന്ന സമയം കൊണ്ട് ഷാഫി പിടിച്ചിട്ട് അവിടെ കയറെ കെട്ടിയിട്ടിട്ടുണ്ട്. ഞങ്ങൾ പോയിട്ട് അവനെ കൊണ്ട് പോവും. എന്തിന് വേണ്ട, കളയാണ്. ഇത് ഞാൻ ഉള്ളിൽ കാണിച്ചു തരാം. പീരക്കയുടെ ഉള്ളിൽ കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ വെള്ളരിയാ, സെയിം നമ്മുടെ വെള്ളരി. ഇതിന് മധുരമുണ്ട്. ഷാഫി നേരത്തെ നമ്മളെ പറ്റിച്ച ഞണ്ടിനെ ഷാഫി ഓടിച്ചിട്ട് പിടിച്ചു കൊണ്ടുവന്നു. ഇനി നമുക്കിത് എനിക്ക് വേണ്ട, ഇങ്ങനെ പിടിക്കാനൊന്നും പറ്റത്തില്ല. കൊണ്ടുപോയവൻ ഇപ്പൊ പിടിക്ക്. ഇങ്ങനെ പിടിക്ക്. പൊതഞ്ഞു പോയി. വേണ്ട വേണ്ട, എനിക്ക് വയ്യ കടിയുള്ള അതിന്റെയും കൂടെ. പിടിക്ക്. അതിന്റെയും കൂടെ കടിയുള്ള എനിക്ക് വയ്യ. ഇത് തൊടാൻ പാടില്ല. പീഡിപ്പിക്കുന്നു, ഞണ്ടിനെ പീഡിപ്പിക്കുന്നു. Am I ready for snorkeling? Okay.
അങ്ങോട്ടൊക്കെ തിരിഞ്ഞു നോക്കും. അതിൽ കുറച്ച് ഏരിയ മാത്രം സാൻഡ്, അതുകൊണ്ടായിരിക്കും സാൻഡ് ബാങ്ക് ഐലൻഡ് എന്നൊരു പേര് വന്നത്. അടിപൊളിയായിട്ട് സ്നോർക്കിംഗ് ഒക്കെ ചെയ്ത് ക്ഷീണിച്ച് ചെറുതൻ വരുവായി തിരിച്ച് നമ്മൾ നമ്മുടെ കരയിലെത്തി. സോ ലക്ഷദ്വീപ് വരുന്നവർ 2 കാര്യങ്ങൾ നിങ്ങൾ മിസ് ചെയ്യാനേ പാടില്ല. ബാക്കി എന്ത് നിങ്ങൾ മിസ് ചെയ്താലും ഞാൻ ഒന്ന് റിഗ്രറ്റ് പറയില്ല, പക്ഷെ 2 എണ്ണം. 1 സ്നോർക്ലിംഗ്, 2 സ്കൂബ ഡൈവിംഗ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അടിപൊളിയായിട്ടുള്ള 2 കാര്യങ്ങളായിരിക്കും അത്. ആൻഡ് ഞാൻ സ്കൂബ ചെയ്തിട്ടില്ല, ഞാൻ നാളെ സ്കൂബ ചെയ്യും. പക്ഷെ ഞാൻ ഇന്ന് സ്നോർക്ലിംഗ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസിലാണ് പറയുന്നത്. സ്നോർക്ലിംഗ് എൻ്റെ പൊന്നോ, കടലിനടിയിൽ എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഭയങ്കര രസമുള്ള മീനും കോറൽസും എന്തൊക്കെ സംഭവങ്ങളാണ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം സ്നോർക്ലിംഗ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസിൽ സ്കൂബ ചെയ്യാൻ വേണ്ടി ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം സ്നോർക്ലിംഗ് ചെയ്യുമ്പോൾ നമുക്ക് തൊട്ട് മേളിൽ ഇങ്ങനെ അടുത്ത പോലെ കാണാം.